ജംഗ്ഷൻ കാക്കനാട്. ദേശനിവാസികളെ, സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിന് നമ്മോട് അറിയിക്കുവാൻ ഒരു സദ്വാർത്ഥയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ടീമംഗങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. ഈ സത്യാർത്ഥ നിങ്ങളെ അറിയിക്കുവാൻ സൃഷ്ടാവായിരിക്കുന്ന ദൈവം മനുഷ്യരായിരിക്കുന്ന നമ്മളോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന മഹത്തായ സന്ദേശം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓരോരുത്തരോട് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം 15-20 മിനിറ്റ് ഈ ശബ്ദം ശ്രവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും താഴ്മയായി ക്ഷണിക്കുന്നു. ഒരു മനോഹരമായ ഗാനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. അത്യുന്നതം മഹോന്നതം സൃഷ്ടിജാല ബന്ധങ്ങളെ പാടേ കർത്താവും സങ്കീർത്തനം. ഓ കർത്താവും സങ്കീർത്തനം. ആകാശത്തിൻ കീഴിലെ രാജന പണ്ടിടത്തിൻ രക്ഷകനമേശുനി ആകാശത്തിൽ കീഴിലേഖരാജന പന്നിടത്തിൽ ദക്ഷകനവേശുനി എല്ലാ നാളും നിന്റെ നാമം കീർത്തിക്കും അങ്ങനെ രക്ഷകൻ അങ്ങനെ രക്ഷകൻ. ആകാശത്തിൻ കീഴിലേഖരാജന മണ്ണിടത്തിൻ രക്ഷകനേശുനി കീഴിലേഖരാജന മണ്ണിടത്തിൻ രക്ഷകനേശുനി എല്ലാ നാവും നിന്റെ നാമം കീർത്തിക്കും. കാലത്തിന്റെ മാറ്റം കണ്ടു പതറിയിടല്ലേ ശക്തനായ ദൈവത്തിന്റെ തൃക്കൈകൾ രക്ഷയേകം ശക്തിയുണ്ടല്ലോ തിരുവിൽ നിത്യജീവനേകി നമ്മെ താങ്ങിടുക ഭക്തനായ ദൈവത്തിന്റെ കുഞ്ഞാടവൻ നിത്യജീവനേകി നമ്മെ താങ്ങിടുക ഭക്തനായ ദൈവത്തിന്റെ കുഞ്ഞാടവൻ. പ്രപഞ്ച സൃഷ്ടാവിന്ന അത്യുന്നതം മഹോന്നതം സൃഷ്ടിജാല ബന്ധങ്ങളെ പാടേ കർത്താവും സങ്കീർത്തനം. ഓ കർത്താവും സങ്കീർത്തനം. ആകാശത്തിൽ കീഴിലേഖരാജന പന്നിടത്തിൽ രക്ഷകനേശുനി
ആകാശത്തിൻ കീഴിലേക രാജന തന്നിടത്തിൽ ദക്ഷകനേശുനി എല്ലാ നാമം നിന്റെ നാമം കീർത്തിക്കും അങ്ങ് മാത്രം സർവേശ്വരം അങ്ങ് മാത്രം ദക്ഷകം ായ ദൈവത്തിന്റെ വലിയ നാം വാഴ്ത്തപ്പെടുകയും മാറ്റപ്പെടുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ മഹാപ്രപഞ്ചത്തിലെ ഒരു ചെറുകണികയായ ഭൂമിയിലെ ഏഴ് വൻകരകളിൽ ഒന്നായ ഏഷ്യ വൻകരയിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ ഒരു ജില്ലയായ എറണാകുളം ജില്ലയുടെ ഒരു ഭാഗമായ സബ് ജില്ലയായ കാക്കനാട് INC ജംഗ്ഷനിൽ സർവശക്തനായ ദൈവത്തിന്റെ പ്രപഞ്ചത്തിന്റെ മേലാളിയായ ഉടമസ്ഥനായ ദൈവത്തിന് തന്റെ പുത്രനായ യേശു ക്രിസ്തു ചെയ്ത അതേ സാക്ഷ്യം പറയൂ. ആ ദൈവം തന്ന നല്ല അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ദേശവാസികളെ ദൈവനാമത്തിൽ സ്നേഹിച്ചുകൊണ്ട് വന്ദനമറിയുകയാണ്. ഈ ശബ്ദകാഴ്ച മുറിയിൽ ഇവിടെയും ഓൺലൈനിലൂടെ വിവിധ ഭാഗങ്ങളായിരിക്കുന്ന സകലരെയും ഓർപ്പിക്കുന്ന ഒരു സന്ദേശം സൃഷ്ടാവിന് നിങ്ങളെ അറിയിക്കുവാനുണ്ട്. സൃഷ്ടാവിന് നമ്മളെക്കുറിച്ച് ഉള്ള ചിന്തയാണ്, നമ്മളെക്കുറിച്ചുള്ള ഭാവിയാണ് നിങ്ങളെ അറിയിക്കുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് എവിടെ ആയിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഉത്ബോധവും തരുവാൻ ആഗ്രഹിക്കുകയാണ്. സൃഷ്ടാവായ ദൈവം നമ്മളെക്കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നു, നാം ഇന്ന് എവിടെയായിരിക്കുന്നു? വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെയോ സംഘടനയുടെയോ ഗ്രൂപ്പിന്റെയോ പുസ്തകമല്ല, പകരം സൃഷ്ടാവായ ദൈവം മാനവരാശിക്ക് തരുന്ന സ്നേഹ സന്ദേശമാണ്, മാനവരാശിയെ കുറിച്ചുള്ള തന്റെ പദ്ധതിയാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പുതിയ ഉടമ്പടി ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, രാജത്വത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കപ്പെടും, അതോടെ ഈ യുഗം അവസാനിക്കും. എന്താണ് ഈ രാജത്വത്തിന്റെ സുവിശേഷം? പ്രിയ സഹോദരങ്ങളെ, പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ ജാതിയില്ലാത്ത മതമില്ലാത്ത സംഘടനയില്ലാത്ത ഗ്രൂപ്പില്ലാത്ത ദൈവത്തിന് ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ചും മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് രാജത്വ സവിശേഷം. അതിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളും ദൈവവുമായി ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നാം ദൈവത്തിന്റെ മക്കളായി ദൈവത്തിന്റെ കുടുംബമായി തീരുകയാണ്. ദൈവം ആ കുടുംബത്തിന്റെ ഹെഡ്ഷിപ്പ് ഗൃഹനാഥനായിരിക്കും. ഇതാണ് ദൈവരാജ്യം. ഇതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളായി ദൈവത്തിന്റെ കുടുംബമായി ദൈവത്തോടുകൂടെ നിത്യം വസിക്കണം. എന്നാൽ നാം ഇന്ന് എവിടെയായിരിക്കുന്നു? ദൈവത്തിന്റെ ഈ സ്വപ്നത്തിലൊന്നുമല്ല നാം. ദൈവത്തിന് ഇങ്ങനെ ഒരു നമ്മളെക്കുറിച്ച് ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. നാം ഇന്ന് ഓരോരുത്തരും മരണമുള്ള മനുഷ്യരോടുകൂടെ ജീവിച്ച് ഏതോ മതത്തിലോ സംഘടനയിലോ കുടുങ്ങി നാം ഇവിടെ മരിച്ചു മാറ്റപ്പെടുന്നു.
വിശുദ്ധ ബൈബിൾ എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ കുറിച്ച് പറയുന്നത്? നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നത് അല്ല, നൊടി നേരത്തേക്ക് കാണുന്നതും പിന്നെ മറിഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ കേമനാകാനും തന്റെ രാജ്യം സ്ഥാപിക്കാനും ഹീറോ ആകാനും ഒക്കെ ശ്രമിച്ച് പരാജയപ്പെടുന്ന മനുഷ്യരാണ് നാം. ചുരുക്കി പറഞ്ഞാൽ ഹീറോ ആകാൻ ആഗ്രഹിച്ച് അവസാനം സീറോ ആയി പോകുന്ന ദോഷത്തന്മാരുടെ കൂട്ടത്തിലാണ്, ദോഷന്മാരുടെ ദോഷത്വമാണ് നാം ചെയ്യുന്നത്. നാം ഓരോരുത്തരും ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തിയും ആദ്യം നമ്മുടെ വൈദ്യപ്പെഴുപ്പിന് വേണ്ടിയെന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ അത് നടന്നാൽ പിന്നെ ഹീറോ ആകാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്, വലിയവനാകാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ഭൂമിയിൽ പ്രവർത്തിക്കണ്ട എന്നല്ല പറയുന്നത്, പകരം ആ പ്രവൃത്തിയുടെ എല്ലാ അവസാനം മരണം നമ്മളെ കീഴടക്കുമ്പോൾ നാം നേടിയതെല്ലാം നമുക്ക് വട്ടപൂജ്യമായി മാറും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഹീറോ ആകാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഒരു സീറോ ആയി അവസാനിക്കുന്നു. ഈ ഒരു കോഴ്സിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതിയിൽ നാം പ്രവേശിച്ചാൽ യഥാർത്ഥത്തിൽ നാം ഹീറോ ആയി തീരും. ദൈവത്തിന്റെ മക്കളായി, ദൈവ കുടുംബക്കാരായി ഈ ഭൂമിയുടെ ഭരണം കൈകാര്യം ചെയ്യുന്ന ദൈവത്തിന്റെ മക്കളായി തീരും. അപ്പോൾ ഞാൻ നിങ്ങളോട് ദൈവത്തിന്റെ തിരുവചനത്തിനോട് ഓർപ്പിക്കുകയാണ് മക്കളെ, കോഴ്സ് മാറുക. മരണമുള്ള സീറോ ആയി തീരുന്ന ഈ കോഴ്സിൽ നിന്ന് മാറി ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന രാജത്വ സുവിശേഷത്തിന്റെ ഹീറോ ആയി തീരുന്ന, മരണമില്ലാത്ത ദൈവത്തിന്റെ മക്കളായി തീരുന്ന കോഴ്സിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾ ഏവരെയും ക്ഷണിക്കുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു ഇൻവിറ്റേഷൻ തരാനാണ് ഈ ദേശത്തിലൂടെ ദൈവം ഞങ്ങളെ അയക്കുന്നത്. നാളെ ഞങ്ങൾ ഇത് അറിഞ്ഞില്ല, കണ്ടില്ല എന്നൊന്നും നിങ്ങൾ പറയരുത്. മരണം നാളെ പിടികൂടും. ഞാൻ കഴിക്കുന്ന ഭക്ഷണവും നാം കഴിക്കുന്നതൊന്നും ഈ മരണത്തെ മാറ്റുവാൻ കഴിവുള്ളതല്ല. നമ്മുടെ ആശുപത്രികൾക്കോ നമ്മുടെ ആന്റിബയോട്ടിക്കുകൾക്കോ നമ്മുടേതായ ഗാന്ധി, കേരള, ഓക്സ്ഫോർഡ്, കാലിഫോർണിയ യൂണിവേഴ്സിറ്റികൾക്കോ നമ്മുടെ മരണത്തെ മാറ്റുവാൻ കഴിയുകയില്ല. നമ്മളുടെ ഗവൺമെന്റുകൾക്ക് നമ്മളുടെ മരണത്തെ മാറ്റുവാൻ കഴിയുകയില്ല. എന്നാൽ ഈ ഇൻവിറ്റേഷൻ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈ ഇൻവിറ്റേഷന് നിങ്ങളുടെ മരണത്തെ മാറ്റുവാൻ കഴിയും. അത് നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ അപ്പൊ നിങ്ങൾ ചോദിക്കും, അതിന്റെ ആദ്യത്തെ ഗഡു എത്ര അടയ്ക്കണ്ടേ, രണ്ടാമത്തെ എത്രയാണ് എന്നൊക്കെ ചോദിക്കുന്നുവെങ്കിൽ അതിൽ ഒരു ഗഡുവില്ല. അതിന്റെ ആകെ ഉള്ള ഗഡു നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ യഥാർത്ഥ ഉടമസ്ഥന് കൊടുക്കാൻ തീരുമാനിക്കുന്നുവെങ്കിൽ അതാണ് അതിന്റെ ആദ്യത്തെ അവസാനത്തെയും ഗഡു. ദൈവത്തിന്റെ ആഗ്രഹം നമ്മുടെ കയ്യിലെ പേപ്പർ കറൻസി അല്ല, ദൈവത്തിന് വേണ്ടത് നമ്മളെ കൊടുക്കാൻ തയ്യാറാണ്. മതങ്ങൾ ഉണ്ടാക്കുന്ന ദൈവങ്ങൾക്കാണ് നമ്മുടെ പോക്കറ്റിലെയും പേപ്പർ കറൻസി വേണ്ടത്. എന്നാൽ സർവപ്രപഞ്ചത്തിന്റെയും ഉടമസ്ഥനായ ദൈവത്തിന് നമ്മുടെ പോക്കറ്റിലുള്ള ഒന്നും വേണ്ട, ആ ദൈവത്തിന് വേണ്ടത് നമ്മളെയാണ്. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, നീ ആ ദൈവഭവനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ, മരണമുള്ള മനുഷ്യരോടുകൂടെ ഉള്ള ജീവിതം വിട്ട് മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ദൈവത്തിന്റെ കുടുംബക്കാരനായി ദൈവത്തിന്റെ മകനായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ എന്ത് ചെയ്യണമെന്ന് നിനക്കൊരു ചോദ്യം അകത്തുണ്ട് എങ്കിൽ, പ്രിയ മകനെ, മകളെ, ഇന്ന് ഞാൻ നിങ്ങളുമായിരിക്കുന്നത് ദൈവത്തിൽ അന്യപ്പെട്ട ഒരു ജീവിതത്തിലാണ്, മനുഷ്യരോടുകൂടെ മരണമുള്ള ജീവിതത്തിലാണ്. അതിന്റെ കാരണം മാനവകുലത്തിന്റെ പാപമാണ്. നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയത് നമ്മുടെ കളറോ മതമോ നമ്മുടെ പണമോ നമ്മുടെ പൊക്കമോ നമ്മളുടെ പൊക്കമില്ലായ്മയൊന്നുമല്ല,
നമ്മുടെ ജീവിതത്തിലെ പാപമാണ്. ദൈവത്തിന്റെ വചനത്തിലെ മാറ്റമില്ലാത്ത നിയമമാണ് പാപത്തിന്റെ ശമ്പളം മരണം. അതുകൊണ്ടാണ് ഈ മരണം നമ്മെ എല്ലാവരിലേക്കും കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ക്രിസ്തുവായ ദൈവത്തിന്റെ കയ്യിൽ മരണത്തെ മാറ്റുന്ന ഒരു മരുന്നിന് തുല്യമായ ഒരു പദ്ധതിയുണ്ട്, ഒരു ക്യാപ്സ്യൂൾ പോലെ. നാം രോഗം വന്നാൽ ഗുളിക കഴിക്കാറില്ല, അതേപോലെ ദൈവത്തിന്റെ പദ്ധതിയിൽ നമ്മുടെ മരണം മാറ്റുന്ന ക്യാപ്സ്യൂളാണ് തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ താൻ ഭൂമിയിൽ ഒരുക്കിയിരിക്കുന്ന രക്ഷാകരമായ പദ്ധതി. നമ്മുടെ പാപം നിമിത്തമുള്ള മരണത്തിൽ നിന്ന്, മരണത്തിന് വേണ്ടി നമ്മളെ ഇട്ടിരിക്കുന്ന ഈ ലോകമെന്ന ജയിലിൽ നിന്ന് നമ്മളെ വിടുവിപ്പാൻ സ്വർഗത്തിലെ ദൈവം തന്റെ ഒരേ ഒരു പുത്രനായ ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് യേശു എന്ന പേരിൽ അയച്ചു. വചനം മാംസമായി ആ ക്രിസ്തു യേശുവായി ഭൂമിയിലേക്ക് കടന്നു വന്നു. നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ മാതൃകയായ ഒരു ജീവിതം കാഴ്ചവെച്ച് നീ താൻ ശുശ്രൂഷിച്ച 3.5 വർഷം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഭാവിയായ ദൈവരാജ്യത്തെ സുവിശേഷം അറിയിച്ച്, ദൈവം നിങ്ങളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അറിയിച്ചിട്ട് ഇതാ അതിലേക്കുള്ള വഴി യേശു കർത്താവ് തുറന്നു. എങ്ങനെയാണെന്ന് അറിയാമോ? പാപത്തിന്റെ ശമ്പളം മരണമെന്നല്ലേ നിങ്ങൾ കേട്ടെ? നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു ക്രിസ്തു കാൽവറി ക്രൂസിൽ യാഗമായി തീർന്നു. ഒരു മനുഷ്യ മനസ്സിന് ഇത് ദോഷത്വമായി തോന്നാം, എന്നാൽ ക്രൂശിനെയും ദോഷത്വം രക്ഷപ്പെടാൻ ദൈവം വച്ചിരിക്കുന്ന ദൈവിക മാർഗമാണ്. അങ്ങനെ യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ രക്ഷകനും കർത്താവുമായി ഏറ്റു പറഞ്ഞുകൊണ്ട് ആ ദൈവപുത്രനായ ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച തുടർന്നുള്ള നാളുകളിൽ ആ യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ പ്രിയമകനെ പ്രിയമകളെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ നിനക്ക് ദൈവത്തിന്റെ ഭവനമായി മാറാം. അങ്ങനെ ദൈവത്തിന്റെ ഭവനമായി മാറുക മാത്രമല്ല, ദൈവത്തിന്റെ മക്കളായി, ക്രിസ്തുവിലൂടെയുള്ള ദൈവത്തിന്റെ മക്കളായി, അപ്പോൾ തന്നെ ദൈവഭവനത്തിലെ അംഗമായി, ദൈവത്തിന്റെ മക്കളായി ചേർന്നതുകൊണ്ട് ക്രിസ്തുവിന്റെ കൂട്ടവകാശികളായി നിത്യം ദൈവത്തോടുകൂടെ വസിക്കാം എന്ന സന്ദേശം നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. അപ്പോ ആ ദൈവത്തിന്റെ വിടവുമായി തീരുവാൻ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പാപം നിമിത്തമാണ് നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് അന്യപ്പെട്ടു പോയത്, മരണത്തിന്റെ കീഴിലായി പോയത്. എന്നാൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ദൈവം തന്റെ ഒരേ ഒരു മകനെ ഭൂമിയിലേക്ക് അയച്ച് ഇത് ആ മകൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി. അങ്ങനെ യേശു ക്രിസ്തു ദൈവപുത്രനാണ് എന്നും ഈ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്നും നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നിങ്ങളുടെ രക്ഷകനും കർത്താവുമായി നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് ആ യേശുവിനെ അനുഗമിച്ച് അനുസരിക്കുവാൻ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഈ ദൈവഭവനത്തിലേക്ക് കടന്നു വരാം എന്ന് ഓർപ്പിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രത്യേക സമയമൊന്നും നിങ്ങൾ വേർതിരിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെ കേൾക്കുന്ന നിമിഷം തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാം. ഒരു കാടും വില്ലിയണ്ട, ഒരു മതത്തിലും പോയി നീ ചേരേണ്ട, പകരം നിന്റെ ഹൃദയം കൊണ്ട് യേശുവേ എന്റെ ഹൃദയത്തിലേക്ക് എന്റെ രാജാവുമായി എന്റെ കർത്താവുമായി കടന്നു വരണമേ, അങ്ങ് മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടി ഞാൻ വിശ്വസിക്കുകയാണ്, എന്നെ സ്രോതസ്ഥ പിതാവോടുകൂടെ ചേർക്കുവാൻ ഒന്നാക്കുവാൻ തക്കവണ്ണം ഇതാ ഒരു നിരപ്പിന്റെ ശുശ്രൂഷ എനിക്ക് വേണ്ടി തരുവാൻ അങ്ങ് കടന്നു വന്നു, അത് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പ്രിയമകനെ മകളെ നിന്റെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അയേശ്വരനെ നിന്റെ കർത്താവായ നിന്റെ വായിലൂടെ ജീവിതത്തിലൂടെ ഏറ്റു പറയുന്നുവെങ്കിൽ ഇതാ നിനക്ക് രക്ഷിക്കപ്പെട്ട ദൈവകുടുംബത്തിലെ അംഗമാകാം എന്ന് ഉറപ്പിക്കുക. അതാണ് ഇപ്പോൾ തന്നെ ഹൃദയത്തിൽ ചെയ്താത്ത. അപ്പോൾ തന്നെ നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടികൾ കടന്നു വന്ന് രണ്ട് നോട്ടീസുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ ശുശ്രൂഷയെ കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ നിങ്ങൾ താല്പര്യമുണ്ട് എങ്കിൽ ആ നോട്ടീസ് നിങ്ങൾക്ക് ഉപകാരമായി തീരും. അതിൽ ഒന്ന് ഒരു ട്രാക്ടാണ്, ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ രാജ്യത്വ സുവിശേഷം, അതാണ് നിങ്ങളിപ്പോ അറിയിച്ചത്. മറ്റൊന്ന് ഇവിടെ പുക്കാട്ടുപടിയിൽ പഞ്ചായത്ത് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ 22 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്, പ്രാർത്ഥനാലയം. അവിടെ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന ദൈവവചന ധ്യാനമുണ്ട്. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ദൈവരാജ്യത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ അവിടെ കടന്നു വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാവുന്നതാണ്.
ജീവിതത്തിന്റെ കഷ്ടങ്ങളിലും ദുരന്തങ്ങളിലും എല്ലാം പെട്ട് ഈ ജീവിതത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോകുന്ന ഏതൊരു മനുഷ്യനും ഒരാശ്വാസമായി തീരുന്ന ദൈവവചന പ്രഘോഷണമാണ് അവിടെ നടക്കുന്നതെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നിങ്ങളേവരെയും അങ്ങോട്ടേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ആ നോട്ടീസിന്റെ താഴെ ഞങ്ങളുടെ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുവെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളിത് കടന്നു പോകുന്നു. ശ്രദ്ധിക്കുക, നാളെ ഞങ്ങൾ ഈ സന്ദേശം അറിഞ്ഞില്ല കേട്ടില്ല എന്ന് നിങ്ങൾ പറയരുത്. ഇതാ നമ്മൾ കഴിച്ച് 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 മരിക്കുന്നവരാണ്. എന്നാൽ കഴിച്ച് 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 നിത്യം ജീവിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ദേശക്കാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഈ ശബ്ദകാഴ്ച പ്രകൃതിയിൽ ഓൺലൈനിലൂടെ ഇത് തുറന്ന് ശ്രമിക്കുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ചിന്തകൾ അങ്ങയുടെ മക്കൾ മനസ്സിലാക്കി ക്രിസ്തുവിൽ അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷാകര പദ്ധതിയെ മനസ്സിലാക്കി അരക്ഷാകര പദ്ധതിയിലേക്ക് കടന്നു വന്ന് ദൈവരാജ്യം അവകാശമാക്കുവാൻ, ആ ദൈവിക കുടുംബം അവകാശമാക്കുവാൻ ഈ മക്കളെ എവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇവരുടെ തലമുറകളെയും ഇവരുടെ ബിസിനസ്സിനെയും ഇവരുടെ ജോലിയെല്ലാം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇച്ചുരുക്കം ചില ജീവിതകാലം ഒരു അമ്മയുടെ ഉദരത്തിലൂടെ ഒരു ജന്മദിനവാതിലൂടെ പ്രവേശിക്കപ്പെട്ട് ഒരു മരണദിനവാതിലൂടെ കടന്നു പോകും. ഇച്ചുരുക്കം ചില അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ അപ്പോൾ നിത്യമായ അങ്ങയോടുകൂടെ ജീവിക്കുന്ന ആരനുഗ്രഹത്തിന്റെ കാലയളവായി തീരും അങ്ങടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇവർ നിത്യം അനുഗ്രഹമായിരിക്കട്ടെ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതിനായി ദൈവം നിങ്ങളേവരെയും ഈ സന്ദേശത്താൽ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. സ്റ്റേ ബ്ലെസ്ഡ്.